കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. നമസ്കാരം. വെട്ടൻ ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. വഴിക്കടവിൽ വൻ ലഹരിവേട്ട. 40 ഗ്രാം MDMA-യുമായി യുവാവ് അറസ്റ്റിൽ. മൂത്തേടം കാരപുറം സ്വദേശി ലിജു എബ്രഹാമിനെയാണ് വഴിക്കടവ് പോലീസ് പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്ന് വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നതാണ് MDMA. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെ വഴിക്കടവ് ആനമറയിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ലഹരി സംഘങ്ങൾക്കിടയിൽ മുരുകൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രതി ബാംഗ്ലൂരിൽ നിന്നും ജില്ലയിലേക്ക് നേരിട്ട് രാസലഹരി എത്തിക്കുന്ന സംഘത്തിലെ പ്രധാനിയാണ്. ഗ്രാമിന് 3500 രൂപ നിരക്കിലാണ് പ്രതി MDMA വിൽപ്പന നടത്തിയിരുന്നത്. MDMA കൈവശം വെച്ചതിന് പ്രതിക്കെതിരെ എക്സൈസിലും കേസ് നിലവിലുണ്ട്. വെട്ടൻ ന്യൂസ്, നിലമ്പൂർ. കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.